അതുപോലെ മറ്റൊരു ദിവസം മതി ഏറ്റവും ചെറുതായി തീരാൻ. ഒരിക്കൽ ഒരു കർഷകൻ അത്താഴം കഴിഞ്ഞ് മുറ്റത്തുകൂടെ ഉലാത്തുകയായിരുന്നു. അപ്പോൾ അടുത്ത മരക്കൊമ്പിലിരുന്ന് ഒരു രാപ്പാടി മനോഹരമായി പാടുന്നു. കർഷകന് സന്തോഷമായി. ഈ പാട്ട് ഞാൻ എന്നും കേൾക്കണമെങ്കിൽ രാപ്പാടിയെ കൂട്ടിലാക്കുക വേണം. കർഷകൻ രാപ്പാടിയെ കൂട്ടിലാക്കുക തന്നെ ചെയ്തു. പിറ്റേന്ന് അതേ സമയം വന്നപ്പോൾ കർഷകൻ രാപ്പാടിയോട് പാടുവാൻ ആവശ്യപ്പെട്ടു. രാപ്പാടി പറഞ്ഞു, ബന്ധനത്തിലായിരിക്കുന്നവർക്ക് എങ്ങനെ പാടുവാൻ സാധിക്കും? നീ എന്നെ തുറന്നുവിട്ടാൽ ഞാൻ ഇപ്പോൾ മനോഹരമായ ഒരു പാട്ട് പാടിക്കളിപ്പിക്കാം. കർഷകൻ പറഞ്ഞു, നീ അനുസരിച്ചില്ലെങ്കിൽ ഞാൻ നിന്നെ കൊന്ന് കറി വെച്ച് തിന്നും. രാപ്പാടി ചിരിച്ചു. എന്റെ തൂവലും ചിറകും കഴിഞ്ഞാൽ പിന്നെ എന്ത് ഇറച്ചി? അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം. എന്നെ തുറന്നു വിടുകയാണെങ്കിൽ ഞാൻ നിനക്ക് മൂന്ന് ഉപദേശങ്ങൾ തരും, കൂടാതെ നല്ലൊരു പാട്ടും പാടിത്തരാം. എന്നിട്ട് രാപ്പാടി ഉപദേശങ്ങൾ ഓരോന്നായി പറഞ്ഞു. ഒന്ന്, തടവു പുള്ളി പറയുന്ന വാക്കുകൾ ഒരിക്കലും വിശ്വസിക്കരുത്. രണ്ട്, കയ്യിൽ കിട്ടിയത് നഷ്ടപ്പെടാതെ സൂക്ഷിച്ചു വയ്ക്കുക. മൂന്ന്, നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ഒരിക്കലും ദുഃഖിക്കരുത്. ഇത് പറഞ്ഞിട്ട് രാപ്പാടി നല്ലൊരു പാട്ടും പാടിക്കൊടുത്ത് പറന്നകന്നു. കർഷകൻ എളിപ്പിനായി. സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിലും നഷ്ടങ്ങളുടെ കണക്കുകൾ ഉണ്ടായേക്കാം. മുന്നോട്ടുള്ള ജീവിതത്തിൽ അതോർത്ത് വിഷമിച്ചിരിക്കാതെ സന്തോഷപ്രദമായി ജീവിക്കുവാനുള്ള കൃപാവരത്തിനായി സർവശക്തനായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. രാപ്പാടി ഉൾക്കൂട്ടിലെ